ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമ ആചാര്യപാദായ നിതായ് കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. എല്ലാ ഭക്തർക്കും സ്വാഗതം. മന്ത്രം 5 വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? 5ാമത്തെ മന്ത്രത്തിൽ എന്താ പഠിച്ചേ? തദേജതി തന്നൈജതി. സർവേശ്വരൻ ചലിക്കുന്നുണ്ട്, എന്നാലോ ചലിക്കാതെ ഇരിക്കുകയുമാണ്. അതുപോലെ തദ്ദൂരെ തദ്വന്തികെ, വളരെ ദൂരത്തിലാണ് എന്നാലും വളരെ അടുത്തുമാണ്. അതുപോലെ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. അപ്പോ എല്ലാത്തിൻ്റെയും അകത്തും ഉണ്ട് എന്നാലോ പുറത്തും ഇരിക്കുന്നുണ്ട് എന്നാണ് പഠിച്ചത്. അപ്പൊ ഭഗവാൻ എല്ലായിടവും ഉണ്ട്. വിശ്വാസികളല്ലാത്തവർക്കാണ് അല്ലേ ഭഗവാൻ വിദൂരസ്ഥനാവണത്. അതേപോലെ ദൂരെ നിരീശ്വരർക്കൊക്കെയാണ് ഭഗവാൻ വളരെ ദൂരെയാണ് എന്ന് തോന്നണേ. ഭക്തർക്കോ അടുത്താണ് അല്ലേ? ഭഗവാൻ അടുത്താണ്. ഭക്തന് മുമ്പില് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സന്ദർഭങ്ങളൊക്കെ അനവധി ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഉത്തമ ഭക്തരുടെയൊക്കെ മുമ്പില് ഭഗവാൻ എല്ലായിടത്തുമുണ്ട് എന്ന് നമ്മൾ അറിയണം. ഇനി 6ാമത്തെ മന്ത്രത്തിൽ പറയണത് ഏകത്വ ദർശനാണ്. എല്ലായിടം പരമേശ്വരനെ ദർശിക്കുക, ഇതും ഒരു ആരാധനയാണ് എന്നാണ്. നമ്മള് ഭഗവത്ഗീതയിൽ 10ാമത്തെ അധ്യായത്തില് അവസാന ശ്ലോകം കണ്ടിട്ടുണ്ട് അല്ലേ? അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. എൻ്റെ ഒരു അംശം കൊണ്ടാണ് ഈ ജഗത്ത് മുഴുവനും സ്ഥിതി ചെയ്യുന്നത് അല്ലേ? ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് അർജുന പറഞ്ഞു തരേണ്ടത് എന്ന്. വളരെ ഒരു ചെറിയൊരു കണിക മതി. ഈ കാണുന്ന ഈ പ്രപഞ്ചം മുഴുവനും, ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് അടങ്ങുന്ന ഇതെല്ലാം, ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം അടങ്ങുന്നത് അത് ഭഗവാന്റെ ഒരു ചെറിയ ഏകാംശേന സ്ഥിതോ ജഗത്ത് എന്ന്. ഒരു ചെറിയ ഒരു കണിക പോലെ അത്രയ്ക്കൊരു അംശം കൊണ്ടാണ് നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി മന്ത്രം 6. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോഭാഗേജ പണ്ഡിത സമദർശിന അല്ലെ? എല്ലാത്തിനെയും പണ്ഡിതൻ, ജ്ഞാനി, യോഗി അല്ലെ, എല്ലാം ഒരേപോലെയാണ് ഭക്തൻ ദർശിക്കുക എന്നുള്ളത് നമ്മൾ മുമ്പും പഠിച്ചു.
എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ദർശിക്കുമ്പോൾ എല്ലാ ജീവരാശികളും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ് എന്നും നമുക്ക് എല്ലാത്തിലും പരമപുരുഷനെ ദർശിക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോ ഭഗവാനോട് നമുക്ക് ഇഷ്ടമാണ് അല്ലെ. അപ്പൊ എല്ലാത്തിലും ഭഗവാൻ ഉണ്ട്, ഭഗവത് അംശമാണ് എല്ലാവരും എന്നറിയുമ്പോ ഒന്നിനെയും നമുക്ക് പിന്നെ വെറുക്കാൻ തോന്നില്ല അല്ലെ. സകല വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു വ്യക്തിയെ മഹാഭാഗവതൻ എന്നാണ് പറയുക. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. മുമ്പും നമ്മൾ പഠിച്ചിട്ടുണ്ട്. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്ന്. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന പടിയാണ് അല്ലെ. എവിടെ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുക, വെറുതെ ആരാധന നടത്തി പോരുക. ആരാധനാ സ്ഥലത്തൊഴികെ വേറൊരു സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനല്ല എന്നാണ് അയാള് കരുതുന്നത്. ഭക്തിയുത സേവനത്തില് ഏത് തലത്തിലെത്തിയിട്ടുണ്ട്, എങ്ങനെയാണ് ഭഗവാനെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്, അതൊന്നും അയാൾക്ക് വിഷയമേ അല്ല. പിന്നെ സാക്ഷാത്കാരത്തിന്റെ 2ാം ഘട്ടത്തിൽ എത്തിയവരെ പറയാ മധ്യമാധികാരി എന്നാണ്. അവരിൽ തന്നെ ഭക്തര് 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നുണ്ട്. അത് ഭഗവാൻ എന്നുള്ളത് ഭഗവത് ഭക്തന്മാര്, പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കര്, ഭഗവാനില് വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്നവര് എന്നിങ്ങനെ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം ഇവർക്ക് മനസ്സിലാവും. മധ്യമാധികാരിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മധ്യമാധികാരികളെ ഈ 4 തരം വ്യക്തികളോടും വ്യത്യസ്ത രീതിയിലേ പെരുമാറുകയുള്ളൂ. ഭഗവാനെ പ്രേമഭാജനമായിട്ട് ആരാധിക്കാൻ അവർക്ക് സാധിക്കും. ഭക്തരുമായിട്ടോ സൗഹൃദത്തിൽ പെരുമാറും. നിഷ്കളങ്കരായവർക്കോ ഈശ്വരജ്ഞാനം പകർന്നു കൊടുക്കും. ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാൻ പരിശ്രമിക്കും. അവരില് ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്നവനെയോ അവരുടെ അടുത്തേക്ക് പോലും പോവില്ല അല്ലേ മധ്യമാധികാരികള്. മധ്യമാധികാരിയെക്കാളും ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. എല്ലാം എന്തുണ്ടെങ്കിലും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാൻ അയാൾക്ക് സാധിക്കും. അപ്പോ അയാളുടെ മുമ്പില് ആസ്തികനാണോ നാസ്തികനാണോ ഭേദമില്ല. ഭഗവാനിൽ ശ്രദ്ധ ഉണ്ടോ ശ്രദ്ധയില്ലേ, ഇതൊന്നും വിഷയമേ അല്ല. ഒരു ശാവും ഒരു ബ്രാഹ്മണനും ഒന്നും വ്യത്യാസമില്ല. നമ്മൾ പറഞ്ഞു അല്ലേ, പണ്ഡിത സമദർശിന. അപ്പൊ ജ്ഞാനിയായിട്ടുള്ള ഒരാള് എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. ഒരു ഭേദങ്ങളും ഉണ്ടാവില്ല. എല്ലാവരും പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങൾ തന്നെയാണ് എന്ന് നല്ല ബോധ്യമുണ്ട്. മുൻജന്മകർമ്മങ്ങൾക്കനുസരിച്ചിട്ട് ആണ് ഈ നമ്മുടെ ആത്മാവ് ശരീരങ്ങളിൽ പല പല ശരീരങ്ങളിൽ വർത്തിക്കുന്നത് അല്ലേ. അല്ലാതെ ഒരു വ്യത്യാസം ഇല്ല, ഭേദമില്ല ആത്മാക്കൾക്ക് തമ്മില്. എല്ലാം ഒരേപോലെയാണ്. അപ്പൊ ബ്രാഹ്മണരിൽ കുടികൊള്ളുന്ന ആ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവ് തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യമൊക്കെ ദുർവിനിയോഗം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നായയിൽ കുടികൊള്ളുന്ന ഈശ്വരാംശം അത് തൻ്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തത് കൊണ്ട് ഒക്കെ പ്രകൃതി നിയമങ്ങള് ഈ നായയുടെ ശരീരം കൊടുത്തു അല്ലെ. ഒരു ആത്മാവ് ഒരു ജീവാത്മാവ് സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യുമ്പോ നീചമായിട്ടുള്ള യോനിയിലേക്ക് പോകും അല്ലേ. അതല്ല, നല്ല സ്വാതന്ത്ര്യം ഭഗവാൻ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത് ശരിയായിട്ട് വിനിയോഗിക്കണവരോ ഉയർന്ന യോനികളില് ജനിക്കാൻ തരമാവും. ബ്രാഹ്മണന്റെ ശാനന്റെയോ ഒക്കെ നിർദ്ദിഷ്ട കർമ്മഗതിയെ കണക്കാക്കാതെ ഉത്തമാധികാരി എല്ലാവർക്കും നന്മ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെയുള്ളവരെയാണ് ഉത്തമാധികാരി എന്നുള്ള ശ്രേണിയിൽ വരുന്നത്. 6ാമത്തെ മന്ത്രത്തില് ഒരാള് എങ്ങനെ ദർശിക്കണം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മള് മുൻ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരണം എന്നാണ്. അനുപശ്യതി എന്ന് നമ്മൾ മുമ്പും പഠിച്ചിട്ടുണ്ട് അല്ലെ ഉപദേശാമൃതത്തില്. അപ്പൊ അനുപശ്യതി എന്നാണ് സംസ്കൃത പദം. അനു എന്ന് പറഞ്ഞ പിന്തുടരുക, പശ്യതി എന്നാ ദർശിക്കുക എന്നർത്ഥം. വസ്തുക്കളെ നഗ്ന നേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല വേണ്ടത്. പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക. അവരെങ്ങനെയാണോ ഓരോന്നും നോക്കിക്കണ്ടത്, ദർശനം ഉണ്ടായത്, അതേപോലെ ദർശിക്കാൻ നമുക്കും സാധിക്കണം.
അപ്പൊ നമ്മുടെ നഗ്ന നേത്രങ്ങള്, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും പരിമിതികളുണ്ട്, നമ്മൾക്കറിയാം. അപ്പൊ ആ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഒന്നിനും ശരിക്ക് കാണാനൊന്നും സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട ആ വൈദിക വിജ്ഞാനം തന്നെയാണ്. വേദങ്ങള് അല്ലെ ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണ്. വേദങ്ങളിൽ കൊണ്ട് അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ്. നമ്മൾ ഗീതയിൽ കണ്ടു. അങ്ങനെ ആ ഭഗവാൻ പരമപുരുഷൻ അത് ബ്രഹ്മാവ് നാരദന്, നാരദൻ വ്യാസദേവന്, വ്യാസദേവൻ പിന്നെ ശിഷ്യന്മാർക്കൊക്കെ അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ വന്നു ചേരുന്ന അറിവാണ് അല്ലേ. അപ്പോ മുൻകാലങ്ങളിലൊന്നും ഈ വേദം എഴുതി പുസ്തകമാക്കിയിട്ടല്ല സൂക്ഷിച്ചിരുന്നത്. ശ്രവണത്തിലൂടെയാണ് ശിഷ്യ പ്രശിഷ്യരായിട്ട് അത് മനസ്സിലാക്കി വന്നത്. അതൊക്കെ ബുദ്ധി കൂടിയവരായിരുന്നു. ഒരു തവണ കേട്ടാൽ തന്നെ പിന്നെ അവർക്ക് കല്ലിൽ എഴുതി വെച്ച പോലെയാ, പിന്നെ ഒരിക്കലും മറക്കില്ല. അത്ര മൂർച്ചയേറിയ ഓർമ്മശക്തി ഉള്ളവരായിരുന്നു. അപ്പൊ ഉത്തമ വിശ്വാസമുള്ള ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് ഒരൊറ്റ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ എല്ലാം ഉൾക്കൊള്ളാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ബുദ്ധിയൊക്കെ കുറവാണ് അല്ലെ. അപ്പൊ വേദശാസ്ത്രങ്ങൾക്കൊക്കെ വ്യാഖ്യാനങ്ങളും അനവധി വന്നു. അപ്പൊ വ്യാസദേവന്റെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നതല്ലാത്ത ആ വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ച് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടേക്കാം. അങ്ങനെ വരരുത്. ശ്രീല വ്യാസദേവന്റെ അവസാനത്തേതും പരിപൂർണവും ഉദാത്തവുമായിട്ടുള്ള കൃതി എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതാണ്. നമുക്കറിയാമല്ലേ. നാരദര് പറഞ്ഞു ഭഗവാനെ കുറിച്ച് എഴുതണം, എന്നാലാണ് ശാന്തി സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക എന്ന് പറഞ്ഞു കൊടുത്തു അല്ലേ വ്യാസദേവന്. അങ്ങനെയാണ് ഭാഗവതത്തിന്റെ രചന. ഇത് വേദാന്ത സൂത്രത്തിന്റെ ആധികാരിക വ്യാഖ്യാനവുമാണ് ഭാഗവതം. ഭഗവാൻ സ്വയം അരുളി ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായിട്ടുള്ള ഭഗവത്ഗീത അതുമുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങള്. ഭഗവത്ഗീതയിലെയോ ഭാഗവതത്തിലെയോ തത്വങ്ങൾക്ക് വിരുദ്ധമായ വ്യാഖ്യാനങ്ങള് അനധികൃതം എന്ന് തന്നെ പറയണം. അത് നമ്മൾ പഠിക്കരുത്. അങ്ങനെ വ്യാസദേവന്റെ ശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. ഭഗവാനിലും അവിടുത്തെ വിവിധ ശക്തി വിശേഷങ്ങളിലും വിശ്വാസമുള്ളവരിൽ നിന്ന് വേണം നമ്മൾ വേദം ഗ്രഹിക്കാൻ. ഇപ്പൊ ഭഗവത്ഗീത 18:54 മുക്തന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞ ആ ബ്രഹ്മഭൂതനായിട്ടുള്ള ഒരാൾക്ക് മാത്രമാണ് ഉത്തമ അധികാരിയായിട്ട് തീരാൻ സാധിക്കുള്ളൂ. എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായിട്ട് കാണാനും സാധിക്കുള്ളൂ. അങ്ങനെ വസ്തു സംബന്ധമായിട്ടുള്ള നേട്ടം ലക്ഷ്യമിടുന്ന ആ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു ദർശനം, അങ്ങനെയുള്ള ഒരു വീക്ഷണം പുലർത്താൻ സാധിക്കില്ല അവർക്ക്. ഉത്തമ അധികാരിയുടെ ലക്ഷണങ്ങൾ അനുകരിക്കുമ്പോൾ പ്രശസ്തിക്ക് ഒക്കെ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ശരീരത്തിനെയൊക്കെ സേവിക്കാൻ തുടങ്ങും നമ്മൾ, ഉത്തമ അധികാരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ശരിയായിട്ടുള്ള സേവനമല്ല. ഈശ്വര അംഗമായിട്ടുള്ള ആത്മാവിനെ സേവിക്കുന്നില്ല അവരൊന്നും. അത്തരം അനുകരണം നടത്തുന്നവർക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവില്ല. അപ്പൊ ഉത്തമ അധികാരി ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ ദർശിച്ചിട്ടാണ് സേവനം അനുഷ്ഠിക്കുക. അങ്ങനെ ഭൗതിക വശങ്ങളും സ്വാഭാവികമായിട്ട് നിർവഹിക്കുന്നു. നമ്മൾ നമ്മുടെ നിത്യമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഓക്യുപ്പേഷണൽ ഡ്യൂട്ടീസ് ഒക്കെ ചെയ്യുമ്പോഴും ആർക്ക് വേണ്ടിയാ? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യണേ. ഒരു വിശക്കുന്ന നായക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് അതും ആ ആത്മാവിനെ ദർശിച്ചിട്ടാണ് നമ്മൾ ആ സേവനം ചെയ്യുന്നത് അല്ലെ. അതൊക്കെ ഉത്തമ അധികാരിക്ക് സാധിക്കുള്ളൂ എന്നാണ്. 7ാമത്തെ മന്ത്രം ഇതിന് കണക്റ്റഡ് തന്നെയാണ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനത തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ് അല്ലേ. അങ്ങനെ എല്ലാം ഭഗവാന്റെ ഗുണപരമായിട്ട് ഈശ്വരന് തുല്യമാണ്. എല്ലാവരും തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ്. അങ്ങനെ വേണം വീക്ഷിക്കാൻ നമ്മള്. അങ്ങനെയുള്ളവർക്ക്
ഭയം ഉണ്ടാവില്ല, മായ പിടികൂടില്ല അവരെ, അല്ലെ? എല്ലാം ഈശ്വരനാണ് എന്നറിയുമ്പോ മധ്യമാധികാരി, ഉത്തമാധികാരി ഒഴികെ മറ്റാർക്കും ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. തീപ്പൊരി ഗുണപരമായിട്ട് അഗ്നി തന്നെയാണ്, അല്ലെ? അതുപോലെ ജീവസത്തകള് ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണ് ഗുണം കൊണ്ട്. എങ്കിൽ വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. കാരണം തീപ്പൊരിയിലെ പ്രകാശവും ചൂടും അഗ്നിയുടേതിനോട് തുല്യമാണോ? അല്ല. അപ്പോ മഹാഭാഗവതനായിട്ടുള്ള ഭക്തൻ എല്ലാ വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായിട്ട് ദർശിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തിലും ഏകത്വമാണ് ദർശിക്കുന്നത്. ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാതെയാണ് കാണുന്നത്, ഏകത്വ ബോധത്തിലാണ് കാണുന്നത്. അപ്പോ അഗ്നി എന്ന് പറഞ്ഞ ചൂട്, പ്രകാശം രണ്ടും അഗ്നിക്കുണ്ട്. എന്നാൽ ഈ ചൂടും പ്രകാശവും ഭിന്നങ്ങളാണ്, അല്ലെ? പക്ഷേ ഈ ചൂടും പ്രകാശവും മാറ്റി നിർത്തിയാലോ അഗ്നി എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം ഇല്ലാണ്ടാവും, അല്ലേ? അപ്പോ ചൂടും നമ്മൾ നോക്കുമ്പോ എന്താ, ചൂടും പ്രകാശവും അഗ്നിയും എല്ലാം ഒന്നാണ്, അല്ലേ? അതുപോലെ വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായത്തിലെ ഏകത്വം അനുപശ്യത എന്ന് പറഞ്ഞാല് എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്നറിയപ്പെടുന്ന ആ ഭഗവാന്റെ ഗുണങ്ങള് അത് 80% വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്കും ഉണ്ട് എന്നാണ്. എല്ലാ ഗുണങ്ങളും അല്ലെങ്കിലും ഒരു 80% ഭഗവാന്റേതായ ഗുണങ്ങളൊക്കെയും എല്ലാ ജീവാത്മാക്കൾക്കും ഉണ്ട്. അളവിന്റെ പരിമാണത്തിന്റെ കാര്യത്തിലാണ് തുല്യരല്ലാതെ ഉള്ളൂ ഭഗവാനോട്. ജീവാത്മാക്കള് പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാണ്. ഈ ഗുണങ്ങള് ചെറിയ തോതില് അവയിലും കാണപ്പെടും. അതിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം, അതിൽ ഉപ്പിന്റെ അളവിനെ അതും സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയിട്ടുള്ള ഉപ്പുമായിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. എന്നാലോ രാസഘടനാപരമായിട്ട് ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവനായിട്ട് അടങ്ങിയിട്ടുള്ള ഉപ്പിന്റെ ഗുണങ്ങളും ഉണ്ടായിരിക്കും. അതുപോലെയാണ് ഭഗവത് അംശമായിട്ടുള്ള ആത്മാവിന് ഭഗവാന്റെ 80% ഗുണങ്ങളും ഉണ്ടാവും. തുല്യതയിലല്ല, ചെറിയ അളവില്, വളരെ ചെറിയ അളവില്. ഗുണപരമായിട്ടും പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാവുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ ഭഗവാന്റെ ഈക്വൽ ആയിട്ട് തന്നെ നമുക്ക് ആ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഭൗതികതയൊന്നും നമ്മളെ ബാധിക്കില്ല. പക്ഷെ അതില്ല, നമുക്ക് വളരെ അണുവാണ്, ഭഗവാൻ വിഭുവാണ്. ഓരോ ജീവസത്തയും പരമോന്നത സത്തയുടെ സന്തതി തന്നെയാണ്. എല്ലാ ജീവജാലങ്ങള്, പക്ഷിമൃഗാദികള്, സസ്യജാലങ്ങള് ഒക്കെയും ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാല് അത് ആ ബോർഡർ മിഡിൽ പോയിന്റിലാണ്. നമുക്ക് ഭൗതികതയിലേക്ക് മാറണോ അതോ ആത്മീയതയിലേക്ക് പോകണോ നമുക്ക് തീരുമാനിക്കാം. അപ്പോ പരമോന്നത സത്തയുടെ കുടുംബത്തിൽ തന്നെ പെടുന്നതാണ്, അല്ലെ? നമ്മളൊക്കെ. അതുപോലെ നിർഗുണം എന്ന് പറയുന്നുണ്ട്. ത്രിഗുണങ്ങളുടെ കണിക പോലും ഇല്ലാത്ത ആ വിധാനത്തിനെയാണ് നിർഗുണം എന്ന് പറയാ. ഭൗതിക ലോകത്തിൽ നിന്ന് അന്യമായിട്ട് ഭഗവാൻ എണ്ണമറ്റ കൂട്ടുകാരുമൊത്തിട്ട് ആനന്ദം അനുഭവിക്കുന്ന ഒരു ആത്മീയ തലം സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാം, അല്ലെ? ന തദ് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക തദ്ഗതാന നിവർത്തന്തേ തധാമ പരമം മമ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്റെ ധാമം അവിടെ വളരെ പ്രകാശമാനമാണ് മക്കളെ, അങ്ങോട്ട് വരൂ എന്ന് അവിടുത്തെ വർണ്ണനയൊക്കെ ഭഗവാൻ നമുക്ക് തരുന്നുണ്ട്. അവിടെ ഇതുപോലെ ക്ലേശങ്ങളൊന്നുമില്ല. ഈ പ്രാപഞ്ചികതയിലുള്ള തരത്തിലുള്ള ഈ താപത്രയങ്ങളോ ഒന്നും തന്നെ അവിടെ ഇല്ല. മക്കളെല്ലാവരും വേഗം തന്നെ അങ്ങോട്ട് വരൂ എന്നാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ഭഗവാന് ആഗ്രഹം എന്താണ്? നമ്മളെയൊക്കെ ഏറ്റവും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഭഗവത് പാദാരവിന്ദങ്ങളില് ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായിട്ടുള്ള പ്രകൃതി നിയമങ്ങളെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും ഒക്കെ അകറ്റിയിട്ട് വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യമുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പരമപുരുഷനെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും
കേന്ദ്ര ബിന്ദുവാക്കണം അല്ലേ. സെന്റർ പോയിന്റ് ആരാണ്? ഭഗവാനാണ് അല്ലേ. ഭഗവാനും ഞാനും കൂടെ അത് ചെയ്തു. ഭഗവാന്റെ വീട്, ആ വീട്ടിലാ നമ്മൾ താമസിക്കുന്നേ അല്ലേ. അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ, അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചു എന്നേ പറയാവൂ. നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെയും ഫലം പ്രഭുവിന്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി ഉപയോഗപ്പെടണം, മറ്റൊന്നിനും ആവരുത്. ഇവിടെ പറയണ ആത്മഭൂതഹിതം എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ ഹിതം അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കാൻ സാധിക്കുള്ളൂ. ആത്മഭൂതഹിതം എന്ന് പറയണതും അതുപോലെ ഭഗവത്ഗീതയിലെ ബ്രഹ്മഭൂതഹിതം എന്ന് പറയണതും ഒന്നാണ്. പരമോന്നതനായിട്ടുള്ള ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് അത് പരമപുരുഷൻ തന്നെയാണ്. ജീവസത്തകളൊക്കെ സൂക്ഷ്മ അംശങ്ങളായിട്ടുള്ള ആത്മാക്കളാണ്. അപ്പൊ സൂക്ഷ്മ അംശങ്ങളായിട്ടുള്ള ആത്മാക്കളെ എല്ലാം പരിപാലിക്കുന്നത് ആരാ? ആ പരമാത്മാവ് തന്നെയാണ് അല്ലേ. ആ പരമപുരുഷൻ അവരുടെ പ്രേമത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കാൻ താല്പര്യപ്പെടാണ്. നമ്മളൊക്കെ ഭഗവാനെ സ്നേഹിക്കണം, അതാണ് ഭഗവാൻ ആഗ്രഹിക്കണേ. ആ ആനന്ദം അനുഭവിക്കാൻ പരമാത്മാവ് താല്പര്യപ്പെടുന്നുണ്ട്. സ്വന്തം സന്തുഷ്ടിക്ക് വേണ്ടിയിട്ട് ഒരു പിതാവ് സന്താനങ്ങളിൽ കൂടി സ്വയം വിസ്തരിക്കും അല്ലേ. സന്താനങ്ങളൊക്കെ ഉണ്ടാവുമ്പോ ആ മാതാപിതാക്കൾക്ക് എത്രയാ അല്ലേ, അവരുടെ രക്ഷണം നടത്തുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മക്കൾ അനുസരിക്കും, കുടുംബ കാര്യങ്ങളൊക്കെ ഏകാത്മകതയോടെ സന്തോഷകരമായ അന്തരീക്ഷത്തില് നടത്താൻ സാധിക്കും എന്ന് കണ്ടിട്ടാണ് അല്ലേ. വാർദ്ധക്യത്തിലും അവര് താങ്ങാവും എന്നൊക്കെ കണ്ടിട്ട് അല്ലേ. എത്ര വാത്സല്യത്തോടു കൂടിയാണ് ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് പരബ്രഹ്മത്തിന്റെയും ആ നിരപേക്ഷ കുടുംബത്തിലെ അതീന്ദ്രിയമായിട്ട് തയ്യാറായിട്ട് ഇരിക്കുന്നത്. അവിടെയും എല്ലാവരുടെയും പിതാവായിട്ടുള്ള ആ ഭഗവാനും ഇതാണ് അല്ലെ. എല്ലാവരോടും നമ്മളോടൊക്കെയും വാത്സല്യം മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോ നമ്മള് ഭഗവാൻ ആനന്ദത്തിനായിട്ട് ചെയ്യണം, അതാണ് ഭഗവാനും ആഗ്രഹിക്കണത്. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തി തന്നെയാണ്. അത് എല്ലാ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും പറയുന്നുണ്ട് ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവത്ഗീതയിൽ പറയുന്നതോ ആ വ്യക്തി ആരാണ്? പ്രഭു ശ്രീകൃഷ്ണൻ. ഇപ്പൊ ഭഗവാനായാലും ജീവസത്തയായാലും അവ്യക്തിഗതരല്ല, വ്യക്തിഭാവം ഇല്ലാത്തവരൊന്നും അല്ല. ജീവസത്തയ്ക്കുമുണ്ട്, അതുപോലെ ഭഗവാനും ഉണ്ട് വ്യക്തി രൂപം. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? പരമോന്നത സത്തയായിട്ടുള്ള ആ ഭഗവാനെ ശരണം പ്രാപിക്കുക, അതാണ് വേണ്ടത്. അപ്പോ ഇങ്ങനെ ഭഗവാനാണ് എൻ്റെ എല്ലാം, എൻ്റെ എൻജോയർ, പ്രൊപ്പറൈറ്റർ എല്ലാം ഭഗവാനാണ് എന്ന് ആ മഹാത്മാവ്, അങ്ങനെയുള്ള മഹാത്മാക്കളെ വിരളമായിട്ടേ കാണാൻ സാധിക്കുള്ളൂ, ഭഗവത്ഗീതയിലും പറഞ്ഞു. അപ്പൊ അസംഖ്യം ജന്മങ്ങൾക്ക് ശേഷമാണ് ഇത്തരം ഒരു സാക്ഷാത്കാരം നേടാൻ കഴിയുള്ളൂ ആത്മാവിന്. അല്ലാതെ ഒരു ജന്മം കൊണ്ടൊന്നും അല്ല. നിരന്തരം ജപം, ധ്യാനം, ഭഗവത് സേവനമൊക്കെ ചെയ്തു വന്ന ആത്മാവിനാണ് അസംഖ്യം ജന്മങ്ങൾക്ക് ശേഷം മാത്രമാണ് അതീന്ദ്രിയ സാക്ഷാത്കാരം നേടാൻ കഴിയുള്ളൂ. അങ്ങനെ ദിവ്യ സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാലോ ഇപ്പോഴത്തെ ജന്മത്തിൽ അനുഭവിക്കുന്ന വ്യാമോഹമോ വിലാപമോ ഈ ത്രിവിധ ക്ലേശങ്ങളോ ജനന മരണങ്ങളോ ഒന്നും പിന്നെ നമ്മളെ ബാധിക്കില്ല. ഈ മന്ത്രത്തിന്റെ ഈ ഉദ്ദേശവും അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. നമ്മള് 6ഉം 7ഉം മന്ത്രങ്ങളില് ഏതൊരു ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ ജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഏതൊരു സംഗതിയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഭൂമി രാപോ നലോ വായു ഖം മനോ ബുദ്ധിരേവച നമ്മൾ പഠിച്ചു അല്ലേ. വെള്ളത്തിന്റെ രുചി, അതുപോലെ ആകാശത്തിന്റെ ശബ്ദം അല്ലേ, സൂര്യന്റെ പ്രകാശം എല്ലാം ഭഗവാനാണ്. അപ്പൊ ഏതൊരു ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സകലതിനെയും ദർശിക്കാൻ സാധിക്കണോ, അതുപോലെ സർവ്വ ജീവരാശികളെയും
അവിടുത്തെ അംശമായിട്ട് കാണാൻ സാധിക്കുന്നുവോ, എല്ലാത്തിലും ആർക്കാണോ പരമപുരുഷനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തിക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? എല്ലാ ജീവജാലങ്ങളും വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ ഉച്ചനീചത്വങ്ങളോ വേർതിരിവോ ഒന്നുമില്ലാതെ ഗുണപരമായിട്ട് എല്ലാവരും ഈശ്വരന് തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ് എന്ന് കാണുക. അങ്ങനെ വീക്ഷിക്കുന്നവര് ജ്ഞാനമുള്ളവരാണ്. ജ്ഞാനികൾക്കേ അങ്ങനെ വീക്ഷിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തവര് അജ്ഞാനികൾ വേർതിരിവ് കാണുകയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ജ്ഞാനിയായിട്ടുള്ള ആൾക്ക് ഭയം ഉണ്ടാവില്ല, മായ കീഴ്പ്പെടുത്തില്ല. ഏകത്വം അനുപശ്യത. ഏകത്വം എന്ന് പറഞ്ഞ എല്ലാത്തിലും ഭഗവാനെയാണ് കാണുന്നത് അല്ലേ? ഏകത്വം, നമ്മളൊക്കെ ഒരു കുടുംബത്തിൽപ്പെട്ടതാ അല്ലേ? അദ്വിതീയമായിട്ടുള്ള അനുപശ്യത എന്ന് പറഞ്ഞ നിരന്തരം കാണുക, അധികാരത്തിലൂടെ കാണുക. എന്ന് പറഞ്ഞ ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്നു പോവുക അല്ലേ? അല്ലാണ്ട് നമ്മള് ബ്ലൈൻഡ് ഫെയ്ത്ത് അല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ മുമ്പില് ഉത്തമ അധികാരികളായിട്ടുള്ള ഉത്തമ പരമശുദ്ധ ഭക്തരായിട്ടുള്ള അവര് കാട്ടിത്തന്നിട്ടുണ്ട്. നമുക്ക് പാത പിന്തുടർന്നാൽ മതി. നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് ഏകത്വം അനുപശ്യത. ഏകത്വം അനുപശ്യത. ഒരു ഭക്തൻ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമപുരുഷൻ സ്ഥിതി ചെയ്യുന്നതായി കാണുകയും എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ നിത്യദാസരായി കാണുകയും ചെയ്യണമെന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഈ ദർശനത്തെ ഏകത്വം എന്ന് വിളിക്കുന്നു. ഈ എല്ലാത്തിലും ഭഗവാനെ കാണുന്ന ആ ദർശനം, അതാണ് ഏകത്വം എന്നാണ്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഈ പണ്ഡിത സമദർശന. പണ്ഡിതൻ ആനയെയും എല്ലാത്തിനെയും സമദർശനാണ് അല്ലെ? ഉച്ചനീചത്വങ്ങള് വിവേചനമില്ല, എല്ലാം ഒരേപോലെ കാണാൻ സാധിക്കുന്നു. ഞാൻ അങ്ങനെ ഭഗവാന്റെ നിത്യദാസരായിട്ട് എല്ലാവരെയും കാണുക. എല്ലാവരുടെയും ഹൃദയത്തില് പരമപുരുഷൻ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ദർശനത്തിനെ ഏകത്വം എന്ന് പറയാ. ഏകത്വം അനുപശ്യത പറഞ്ഞ യജമാനനും ദാസനും തമ്മിൽ ഒരു ബന്ധമുണ്ടെങ്കിലും യജമാനനും ദാസനും അവരുടെ ആത്മീയ സത്വം കാരണം ഒന്നാണ്. യജമാനനും ദാസനും തമ്മിൽ വ്യത്യാസമുണ്ട്, ബന്ധമുണ്ട് അല്ലേ? അചിന്ത്യ ഭേദാഭേദം എന്ന് പറയും. ഭേദമുണ്ട്, വ്യത്യാസമുണ്ട്, എന്നാ ബന്ധവുമുണ്ട്. അതുപോലെ ഇതും ഏകത്വമാണ്. അതിനാൽ വൈഷ്ണവരുടെ ഏകത്വത്തിന്റെ ആശയം മായാവാദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. യജമാനനും ദാസനും തമ്മില് വ്യത്യാസമുണ്ട്, ബന്ധവുമുണ്ട്. അതുപോലെ ആത്മീയ സത്വം കാരണത്താല് രണ്ടുപേരും ഒന്ന് തന്നെയാണ്. ഒരു കുടുംബത്തിൽ എല്ലാ അംഗങ്ങളുടെയും താല്പര്യം ഒന്നാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ദേശീയ താല്പര്യം ഒന്നാണ്. വ്യത്യസ്ത വ്യക്തിഗത പൗരന്മാരുണ്ടെങ്കിലും ജീവജാലങ്ങളെല്ലാം ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവയുടെ താല്പര്യവും പരമാത്മാവിന്റെ താല്പര്യവും വ്യത്യസ്തമല്ല. പരമാത്മാവും നമ്മളും ഒക്കെ ഒരേ ഫാമിലിയാണ് അല്ലേ? അതുകൊണ്ട് ഭഗവാന്റെ താല്പര്യം അത് തന്നെ ആയിരിക്കണം നമ്മുടെയും താല്പര്യം. ഹരേ കൃഷ്ണ. നമ്മള് 8ാമത്തെ മന്ത്രം. സപര്യക ശുക്രം അകായം അവ്രണം അസ്നാവീരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷീ പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോർത്ഥാൻ വ്യദധാശ്വതീഭ്യ സമാഭ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തി, ഏകത്വ ദർശനത്തിൽ പോകുന്ന ഒരു വ്യക്തി ശരീരമല്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ആ ഏകത്വ ദർശനത്തില് അനുപശ്യതി എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാര്, അങ്ങനെയുള്ള വ്യക്തി
ആ ഭഗവാനെ എങ്ങനെയാ കാണുക? ശരീരമില്ലാത്തവനെന്നും എല്ലായിടത്തും നിറഞ്ഞിരിക്കുകയാണ് അല്ലെ? ഒരു പർട്ടിക്കുലർ രൂപത്തിലല്ലെങ്കിലും എല്ലായിടെ ഏതിലുമുണ്ട് ഭഗവാൻ. ഭഗവാന്റെ പ്രസൻസ്. സർവജ്ഞനാണ്, എല്ലാം അറിയാലേ. ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും. ദോഷരഹിതനാണ്. ത്രിഗുണങ്ങൾക്കോ മായയ്ക്കോ ഒന്നും അധീനനല്ല. സിദ്ധികളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനി, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമാണ്, സർവശക്തനാണ്. അങ്ങനെയുള്ള വസ്തുതാപരമായിട്ട് ഗ്രഹിക്കും ഈ ഏകത്വ ദർശനമുള്ള ഒരു വ്യക്തി. എന്ന് വെച്ചാല് യഥാർത്ഥ ജ്ഞാനി, അല്ലെങ്കിൽ ഒരു ഉത്തമാധികാരിയായിട്ടുള്ള പരിശുദ്ധ ഭക്തൻ. അങ്ങനെയാണ് ഭഗവാനെ വീക്ഷിക്കുക. ഭഗവാന്റെ സ്റ്റാറ്റസ് വളരെ വലുതാണ് അല്ലെ? നിസ്സാരമല്ല. അത് ശരിയായിട്ട് ജ്ഞാനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപത്തിന്റെ വിവരണം ആണ് ഇവിടെ നൽകുന്നത്. ഭഗവാൻ അരൂപനല്ല. അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ കാണുന്ന നമ്മുടെ ശരീരമൊക്കെ പഞ്ചഭൂതാത്മകമാണ് അല്ലെ? ഭഗവാന്റെ ശരീരം ആത്മീയമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടവയാണ്. അതിനാൽ അത് ഭൗതിക യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുന്നു. ഭൗതിക ശരീരത്തിന്റെ ഘടനാരീതി സിരകളും മറ്റും ചേർന്ന ഒരു യാന്ത്രിക രൂപമാണ്. എന്നാൽ പരമപുരുഷന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നുമില്ലാത്തതാണ്. അവിടുന്ന് ശരീരസ്ഥനല്ലെന്ന് ഇവിടെ വ്യക്തമായി വിവരിക്കപ്പെടുന്നു. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ല എന്നാണ്. അതുപോലെ തന്നെ നമ്മെ പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിക്കുകയല്ല. ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞ നമ്മുടെ ജനനം പോലെ ഒന്നല്ല. ഭൗതികമായിട്ടുള്ള ബദ്ധ ജീവിതത്തിലെ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. ഇപ്പോ ഭഗവാൻ ഈ ഇതിൽ നിന്ന് ബദ്ധ ജീവിതമല്ല ഭഗവാന്റെ. നമ്മളുടേതോ ബദ്ധ ജീവിതമാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ ഒരു വ്യത്യാസവും ഇല്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്നും എല്ലാം ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. അപ്പൊ ബ്രഹ്മസംഹിതയില് ഭഗവാനെ പറ്റി അങ്ങനെ ഒരു വിവരണം ഉണ്ട്. അതില് അവിടുന്ന് സച്ചിദാനന്ദ വിഗ്രഹനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ ശാശ്വത രൂപം അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം, സത്ത്, ചിത്ത്, ആനന്ദം അങ്ങനെ പൂർണ്ണമായിട്ടും പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറയണേ. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. എല്ലാ വൈദിക ശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ചിലപ്പോ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടും. രൂപരഹിതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലെയുള്ള ശരീരമില്ല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന രൂപം അവിടത്തേക്ക് ഇല്ല എന്നുള്ളതാണ്. ഏത് രൂപം വേണമെങ്കിൽ ഭഗവാൻ സ്വീകരിക്കും അല്ലെ? അതുപോലെ തൻ്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അവിടത്തേക്ക് വേണമെങ്കിൽ ഏത് ശരീരഭാഗം കൊണ്ടും ഇതര ശരീരഭാഗങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും അല്ലെ? അതിന്റെ അർത്ഥം കൈകൊണ്ട് നടക്കാൻ പറ്റുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കൈകാലുകൾ കൊണ്ട് കാണുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയും എന്നാണ്. നമ്മുടെ പോലെ കയ്യും കാലും ഒന്നും ഇല്ലെങ്കിലും ആരേക്കാളും വേഗത്തില് ഓടാനോ ചലിക്കാനോ ഒക്കെ, അതുപോലെ നമ്മളെ ഭക്തര് അർപ്പിക്കുന്ന വസ്തുക്കൾ സ്വീകരിക്കാനും ഒക്കെ പറ്റുന്ന വ്യത്യസ്ത രീതിയിലുള്ള കയ്യോ കാലോ ഒക്കെയാണ് ഭഗവാന് സർവശക്തനായിട്ടുള്ള അദ്ദേഹത്തിനുള്ളത്. ആ കാര്യങ്ങളൊക്കെയാണ് 8ാമത്തെ ഈ മന്ത്രത്തില് പറഞ്ഞിട്ടുള്ളത്. 7ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ പരമപ്രഭുവിനെ സാക്ഷാത്കരിച്ചിട്ടുള്ള അധികാരികളായിട്ടുള്ള ആചാര്യന്മാരാല് ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാവിഗ്രഹങ്ങളുണ്ടല്ലോ, അത് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് ഒരു മാറ്റം ഇല്ലാത്തതാണ്. അത് ഭഗവാന്റെ യഥാർത്ഥ രൂപം തന്നെയാണ് അല്ലെ? ഭഗവാന്റെ ആദിമ രൂപം എന്ന് പറയുന്നത് പ്രഭു ശ്രീകൃഷ്ണന്റെ ആണ്. ശ്രീകൃഷ്ണൻ ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യം രൂപങ്ങളിൽ ഇങ്ങനെ വിസ്തരിച്ചിട്ടുണ്ട്. ഈ രൂപങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്.
അതുപോലെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും ഭഗവാന്റെ തന്നെ വിപുലീകൃത രൂപം തന്നെയാണ്. പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ തൽക്ഷണം നമുക്ക് ഭഗവാനെ സമീപസ്ഥനായി കിട്ടുകയാണ് ചെയ്യണത്. അപ്പോ സർവശക്തിത്വത്തിലൂടെ ഭക്തന്മാരുടെ സേവനങ്ങളും ഭഗവാൻ ആ വിഗ്രഹ രൂപത്തിലൂടെ സ്വീകരിക്കുന്നുണ്ട്. 8ാമത്തെ മന്ത്രത്തില് അതുപോലെ പല വേദമന്ത്രങ്ങളിലും പറയുന്നുണ്ട്, അനാദികാലം മുതൽക്ക് തന്നെ ഈ ഭഗവാൻ പരമാത്മാവ് ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നുണ്ട്. ഇപ്പോ ഏത് ജീവജാലങ്ങളായിക്കോട്ടെ അവർക്കൊക്കെ ജീവസന്ധാരണത്തിന് വേണ്ടതെല്ലാം ഭഗവാൻ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ആനകൾക്കൊക്കെ എത്ര ടൺ ഭക്ഷണം വേണം അല്ലേ. കാട്ടിലൊക്കെ എത്രയോ ആനകളുണ്ട്. അവർക്കൊക്കെ വേണ്ടുന്ന ഭക്ഷണം അവിടെ കിട്ടുന്നുണ്ട്, ലഭ്യമാണ് അല്ലേ. അതൊക്കെയും ഭഗവാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ജീവൻ എന്താ ചെയ്യണേ? ജീവന് ചിലപ്പോ അഭിലാഷങ്ങൾ ഉണ്ടാവും. പ്രഭു ആകട്ടെ ഒരാളുടെ അർഹതയ്ക്കനുസരിച്ച് ഭഗവാൻ എന്താ ചെയ്യുക? അഭിലാഷങ്ങൾ മുഴുവനൊന്നും നിറവേറ്റി കൊടുക്കില്ല. അർഹതയ്ക്കനുസരിച്ചിട്ടാണ് അഭീഷ്ട വസ്തുക്കളൊക്കെ ആ ജീവന് കൊടുക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരാൾക്ക് ഹൈക്കോടതി ജഡ്ജി ആവണം എന്നുണ്ടെങ്കിൽ യോഗ്യതകൾ മാത്രം മതിയാവില്ല. ജഡ്ജിയുടെ പദവി നൽകാൻ കഴിവുള്ള അധികാരിയുടെ അനുമതി വേണം അല്ലെ. പദവി കരസ്ഥമാക്കണമെങ്കിൽ യോഗ്യത മാത്രമല്ല, ഉന്നതാധികാരിയാലെ പദവി നൽകപ്പെടണം. അതുപോലെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോതനുസരിച്ചിട്ടാണ് തൻ്റെ സന്തുഷ്ടി പ്രദാനം ചെയ്യണത്. അല്ലാതെ പുരസ്കാരം ലഭിക്കാന് യോഗ്യത അത് മാത്രം പോരാ, ഭഗവാന്റെ കാരുണ്യം കൂടെ വേണം. അപ്പൊ ഭഗവത് കാരുണ്യം ഉള്ളവർക്കാണ് അല്ലെ എല്ലാം ലഭിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ കരുതാൻ. അപ്പൊ ഭഗവത് കാരുണ്യത്തിനായിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവത് സേവനം തന്നെ ചെയ്യേണ്ടത്, വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്. ഇപ്പൊ യഥാതഥ്യത എന്ന പദം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ആഗ്രഹത്തിനനുസരിച്ചും അർഹതയ്ക്കനുസരിച്ചും, അർഹത ഉണ്ടെങ്കിലാണ് കൊടുക്കുന്നത്. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കും. നരകത്തിൽ പോകണമെന്ന് ആരും ആഗ്രഹിക്കില്ലല്ലോ അല്ലെ. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവുകയാണ് വേണ്ടതെങ്കിലോ അതിനും ഭഗവാൻ സഹായിക്കും. ഇപ്പൊ ഈശ്വരൻ മഹോന്നതൻ എന്നുള്ള അർത്ഥത്തില് പരിഭൂ എന്ന് പറയുന്നുണ്ട്. ഒരാളും ഭഗവാന് സമാനമാവില്ല. അതുപോലെ ഭഗവാനേക്കാൾ ഉന്നതൻ ഒരിക്കലും ഒരാൾക്കും ആവാൻ സാധിക്കില്ല. മറ്റു ജീവസത്തകളൊക്കെ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകന്മാരായിട്ടാണ് വർണ്ണിക്കപ്പെടുന്നത്. അവര് അഭിലഷിക്കുന്ന വസ്തുക്കള് ഭഗവാൻ കൊടുക്കും ചെയ്യും അവരുടെ അർഹതയ്ക്കനുസരിച്ചിട്ട്. ഭഗവാൻ മാത്രമാണ് സ്വയം സമ്പൂർണനായിട്ടുള്ളത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അവതരിച്ചപ്പോള് വൈവിധ്യമാർന്ന ലീലകളാലെ തൻ്റെ ആ പരമ പുരുഷ രൂപം പ്രകടിപ്പിച്ചു അല്ലേ. ശൈശവത്തില് അവിടുന്ന് അഘാസുരൻ, ശകടാസുരൻ, ബകാസുരൻ അങ്ങനെ നിരവധി ശക്തന്മാരായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിക്കുകയുണ്ടായി. ബാഹ്യമായിട്ടുള്ള പരിശ്രമം കൊണ്ട് അത്തരം ശക്തി ആർജിക്കുക അങ്ങനെയല്ല ഉണ്ടായത്. സ്വതവേ ഭഗവാൻ ശക്തിമാനാണ് അല്ലെ. ഭാരോദ്വഹനം പരിശീലിച്ചിട്ടൊന്നുമില്ല അല്ലെ. വെയിറ്റ് ലിഫ്റ്റിംഗ് പഠിച്ചിട്ടാണോ? അല്ല. ഭഗവാന് ആ ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തിയത് അല്ലെ. സാമൂഹ്യ നിയന്ത്രണങ്ങളും എതിർപ്പുമില്ലാതെ അദ്ദേഹം ഗോപ സ്ത്രീകളോടൊത്ത് രാസനടനമാടി ബാല്യാവസ്ഥയിലായിരുന്നു അല്ലെ. കൗമാരാവസ്ഥയിലായിരുന്നു ഭഗവാൻ ഈ ഗോപികളുമായിട്ടുള്ള ആ രാസനടനമാടുന്ന സമയത്ത്. ഗോപികമാര് ജാരപ്രേമത്തോടെയാണ് അവിടുത്തെ സമീപിച്ചത്. എങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണ സന്യാസിയാണ്, സംയമിയാണ്, മഹാനുഭാവനാണ് അല്ലെ. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു പോലും പറഞ്ഞ് ആരാധിക്കുന്നത് ഭഗവാനെ. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ് എന്നാണ്. ഈ ശുദ്ധം, ഈശോപനിഷത്തിൽ പറഞ്ഞ വാക്കുകള് ശുദ്ധം, അപാപവിദ്ധം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപവിത്രമായിട്ടുള്ള വസ്തു പോലും ഭഗവാന്റെ ആ സ്പർശന മാത്രയാലെ പവിത്രമായിട്ട് തീരാണ് ചെയ്യണത്. പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ പോലും കഴിയില്ല. എന്താന്ന് വെച്ചാല് ഏത് സാഹചര്യത്തിലും ഭഗവാൻ ശുദ്ധമാണ്, പരമ പവിത്രമാണ്.
അവിടുത്തെ പലപ്പോഴും എന്തിനോടാ ഉപമിക്കാറ് ഉപനിഷത്തുക്കളൊക്കെ? സൂര്യനോടാണ്. സൂര്യൻ ഭൂമിയിലെ തൊട്ടുകൂടാൻ പാടില്ലാത്ത പല സ്ഥലങ്ങളിൽ നിന്നും പോലും ഈർപ്പം വലിച്ചെടുക്കും, അല്ലെ? അത്ര വൃത്തിയില്ലാത്ത സ്ഥലത്ത് നിന്ന് പോലും. എന്നിട്ട് ആ പരിശുദ്ധി നിലനിർത്തും, അല്ലെ? ആ വലിച്ചെടുക്കുന്ന വെള്ളം പരിശുദ്ധ ജലമായിട്ടിരിക്കും. ആ മാലിന്യമൊക്കെ അവിടെ തന്നെ മാറിയിട്ടുണ്ടാവും. വസ്തുനിഷ്ഠമായി പറയുമ്പോൾ തന്റെ അണുനാശക ശക്തിയാലെ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ചിലവര് പറയും ചില കഴുകാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ വെയിലത്തിട്ടാ മതി, അപ്പൊ നീറ്റാവും, ക്ലീൻ ആവും എന്ന് പറയും. അണുനാശകം ശക്തിയുണ്ട് ആ സൂര്യപ്രകാശത്തിന്. അതുകൊണ്ട് നിന്ദ്യമായിട്ടുള്ള വസ്തുക്കൾ പോലും ആ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ പരിശുദ്ധമാവും. ഒരു ഭൗതികമായ വസ്തുവായിട്ടുള്ള സൂര്യൻ ഇത്രമാത്രം ശക്തനാണ് എങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് എത്രയാണെന്ന് ഊഹിക്കാൻ കഴിയും? അചിന്ത്യമാണ്, അല്ലേ ആ ശക്തിവിശേഷം? മന്ത്രം 8. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരുന്നു. ആ ഭഗവാന്റെ സ്റ്റാറ്റസ്, ഭഗവാൻ സർവജ്ഞനാണ്, സർവേശ്വരനാണ്, സർവലോക മഹേശ്വരനാണ് എന്നുള്ളത് ആ ഒരു ജ്ഞാനി, ആ ഒരു പരമഭക്തൻ, ഉത്തമാധികാരി മനസ്സിലാക്കി ഗ്രഹിച്ചിരുന്നു. അപാപവിദ്ധം എന്ന് പറഞ്ഞ മറ്റാളുകളുടെ അപാപവിദ്ധം എന്ന് പറഞ്ഞ ആ രാസനടനമാടിയത്, അല്ലെ? മറ്റ് ആളുകളുടെ ഭാര്യമാരൊക്കെയാണ് ഭഗവാന്റെ കൂടെ ആ രാസകേളിക്ക് വന്നത്. അപ്പോ അതെങ്ങനെയാണ് എന്ന്? അപ്പൊ കൃഷ്ണനെ മലിനമാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന് മറുപടി. മലിനമായ മനസ്സോടെ പോലും കൃഷ്ണനിൽ വരുന്നത് എന്തും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ്. ശുദ്ധം, ഏറ്റവും പരിശുദ്ധമായതാണ് ഭഗവാൻ. സൂര്യൻ അതിൽ നിന്ന് ഏറ്റവും വൃത്തിയില്ലാത്ത, എന്താ പറയാ, മലിനമായിട്ടുള്ള ജലത്തിൽ നിന്ന് പോലും ഈർപ്പം വേർതിരിച്ചെടുക്കും. തൊട്ടുകൂടാത്ത സ്ഥലം, എന്നിട്ടും അത് ശുദ്ധമായി തുടരുന്നു. അഴുക്കുചാലുകളെപ്പോലും ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്നു സൂര്യൻ. പാഠം 4 ലക്ഷ്യങ്ങൾ മനസ്സിലാക്കൽ. മന്ത്രങ്ങൾ 4 to 8 പ്രധാന ദാർശനിക ആശയങ്ങൾ ചർച്ച ചെയ്തു. പ്രചാരണ ഉപയോഗം. തദ്ദൂരെ തദ്വന്തികെ, അത് മന്ത്രം 5 നമുക്കറിയാം, അല്ലെ? ഭഗവാൻ ധാമത്തിലെ വളരെ വളരെ ദൂരത്താണ്, അല്ലെ? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്നുള്ള ധാമം എത്രയോ ദൂരെയാണ്. എന്നാലോ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഉള്ളില്, ഹൃദയ അന്തർഗുഹയില് പരമാത്മരൂപേണ കുടികൊള്ളുന്നുമുണ്ട്. അപ്പൊ തദ്ദൂരെ തദ്വന്തികെ, ഏകത്വം അനുപശ്യത എന്ന് പറഞ്ഞാല് എല്ലാവരിലും, അല്ലെ, ഭഗവാനെ കാണുക. ഏതൊരു ജീവിയിലും ഭഗവാനെ തന്നെ കാണണം. അതാണ് ഏകത്വം അനുപശ്യത. ശുദ്ധ മപാവവിദ്ധം എന്ന് മന്ത്രം 8 പറയുന്നുണ്ട്. അപവിത്രമായിട്ടുള്ള ഒരു വസ്തു പോലും ആ ഭഗവാന്റെ സ്പർശന മാത്രയിൽ പരിശുദ്ധമായി പവിത്രമായിട്ട് തീരാണ്. അതാണ് ശുദ്ധ മപാപവിദ്ധം എന്ന് പറഞ്ഞ. ഒന്നിനും ഭഗവാനെ മലിനപ്പെടുത്താൻ സാധിക്കില്ല. മറിച്ച് ഏത് മലിന വസ്തുവും ഭഗവാന്റെ ദർശന മാത്രത്തില്, സ്പർശന മാത്രത്തില് അത് പരിശുദ്ധീകരിക്കപ്പെടും, പവിത്രീകരിക്കപ്പെടും. ബാല്യത്തിൽ അകാസുരൻ, ബകാസുരൻ, ചകാസുരൻ തുടങ്ങി ശക്തരായിട്ടുള്ള അസുരന്മാരെ വധിച്ചു. കൂടാതെ ഏതെങ്കിലും ബാഹ്യശ്രമത്തിലൂടെ അത്തരം ശക്തി സമ്പാദിച്ചതിന് ഒരു ചോദ്യവുമില്ല. ഭഗവാൻ അങ്ങനെ ഒരു ശക്തി സമ്പാദിക്കൊന്നും ഉണ്ടായിട്ടില്ല. ഭാരോദ്വഹനം പരിശീലിക്കാതെയാണ് അദ്ദേഹം ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത്, അല്ലെ? വലിയ റെസ്ലറോ വെയിറ്റ് ലിഫ്റ്ററോ ഒന്നുമല്ല. അപ്പൊ സാമൂഹിക നിയന്ത്രണങ്ങളില്ലാതെയും നിന്ദയില്ലാതെയും അദ്ദേഹം ഗോപികൾക്കൊപ്പം നൃത്തം ചെയ്തു. ഗോപികമാർക്ക് അദ്ദേഹത്തിന് ഒരു നിമിഷം പോലും, അല്ലെ, മറക്കാനോ അല്ലെങ്കിൽ മാറി നിൽക്കാനോ സാധിച്ചിരുന്നില്ല. യഥാ വ്രജ ഗോപികാനാം എന്ന് നാരദ ഭക്തി സൂത്രത്തില് പറഞ്ഞിട്ടുണ്ട്, അല്ലെ?
ഒരു നിമിഷം പോലും അവർക്ക് ഭഗവാനെ മറക്കാൻ സാധിച്ചില്ല, വിസ്മരിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെയാണ് ഗോപികമാര്. അപ്പൊ അവര് പല സാമൂഹ്യ മര്യാദകളും തെറ്റിച്ചുകൊണ്ടാണ് അവര് ഭഗവാന്റെ കൂടെ രാസകേളിയില് ഏർപ്പെട്ടത്. പരമപുരുഷനോടുള്ള സ്നേഹ വികാരങ്ങളോടെയാണ് ഗോപികമാർ ഭഗവാനെ സമീപിച്ചതെങ്കിലും ഗോപികമാരും കൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ബന്ധം കർക്കശമായ, സന്യാസിയും അച്ചടക്ക ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നയാളുമായ ചൈതന്യ ഭഗവാൻ പോലും ആരാധിച്ചിരുന്നു എന്നാണ്. ഇപ്പോ നമ്മളിപ്പോ വൃന്ദാവനത്തിൽ പോകുമ്പോ നമുക്കറിയാം, അവിടെ റോട്ടിന്ന് മാറി നിൽക്കണമെങ്കിൽ പോലും അവിടെയുള്ള ആളുകൾ എന്താ പറയാ? രാധേ രാധേ എന്നാ പറയാ, അല്ലെ? അതിന്റെ അർത്ഥം ഒന്ന് മാറി നിൽക്കൂ, വഴി മാറി തരൂ എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? അവിടെ കൃഷ്ണന്റെ നാമം എന്താണ് ആരും പറയാത്തത്? അതിന് ഒരു കഥയുണ്ട്. കൃഷ്ണൻ വൃന്ദാവനത്തിൽ നിന്ന് പോയ വേളയില് അവിടെ ഉള്ള ഗോപികളൊക്കെ എത്രയോ ദിവസം മോഹാലസ്യപ്പെട്ടു. ആ കൃഷ്ണന്റെ വിരഹം അവർക്ക് താങ്ങാൻ സാധിച്ചില്ല. പിന്നീട് അവര് 2-3 ദിവസം കഴിഞ്ഞാണ് അവര് ആ മോഹാത്സ്യത്തിൽ നിന്ന് വിട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും ഈ കൃഷ്ണൻ എന്നുള്ള ആ ശബ്ദം ഉച്ചരിച്ചാൽ അപ്പോൾ അവര് മോഹാത്സ്യപ്പെട്ടു വീഴും. അങ്ങനെയായിരുന്നു. അങ്ങനെ അവര് കൃഷ്ണൻ ഇല്ലെങ്കിലും കൃഷ്ണൻ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ വിപ്രലംഭ ഭാവത്തിലാണ് അവർ ജീവിച്ചത്. അങ്ങനെ അവര് ആരെങ്കിലും പുതിയതായിട്ട് വരുന്നവർക്ക് ഇതറിയില്ല. അവര് പറയും, കൃഷ്ണൻ എവിടെ? കൃഷ്ണൻ വരാറുണ്ടോ എന്നൊക്കെ ഗോപികളോട് ചോദിക്കുമ്പോഴത്തേക്കും അവര് മോഹാത്സ്യപ്പെട്ട് വീഴാണ്. പിന്നെ 2-3 ദിവസം കഴിഞ്ഞാണ് അവര് എഴുന്നേൽക്കുള്ളൂ. അങ്ങനെ വന്നപ്പോഴേ നന്ദ മഹാരാജാവും അതുപോലെ വൃഷഭാനു രാജാവും അവിടുത്തെ രാജാക്കന്മാര് അവര് പറഞ്ഞു, ദ്വാരപാലകന്മാരെ നിർത്തി പറഞ്ഞു അവരോട്, ഇവിടേക്ക് വരുന്നവര് കൃഷ്ണന്റെ നാമം ഉച്ചരിക്കരുത്, കൃഷ്ണനാമം ഉച്ചരിക്കുക, അത് ഒഴിവാക്കുക, രാധേ രാധേ എന്നേ പറയാവുള്ളൂ എന്ന് ചട്ടം കെട്ടി. അങ്ങനെ അന്നു മുതലേ എല്ലാവരും അവിടെ എല്ലാ കാര്യത്തിനും രാധേ രാധേ എന്നാണ് പറയാ. ഈ എന്തുകൊണ്ടാ പിന്നെ ഒരു കാരണം കൂടെ ഉണ്ട്. രാധേ രാധേ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ കൃഷ്ണൻ ഇങ്ങനെ ചെവി കൂർപ്പിക്കും, ആരാണ് രാധാ സംബോധന ചെയ്യണേ എന്ന്. കൃഷ്ണന് അത്രയ്ക്ക് ഇഷ്ടാണ് രാധേ, അല്ലേ? സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യത്തെ. ഭഗവാൻ നാരദനോട് പറഞ്ഞതാണ്. സത്യം ഇതാണ്, സത്യമാണ്, വീണ്ടും വീണ്ടും സത്യം പറയാണ്. ബിനാ രാധാ പ്രസാദേന, രാധയുടെ പ്രസന്നത ഇല്ലാതെ മത് പ്രസാദോ ന ലഭ്യതേ, എന്റെ പ്രസാദം നിങ്ങൾക്ക് ലഭിക്കില്ല. അതായത് കൃഷ്ണ ഭക്തി വേണമെന്നുണ്ടെങ്കിൽ രാധ കനിയണം, രാധാറാണി പറയണം, രാധാറാണി നൽകണം നമുക്ക് കൃഷ്ണഭക്തി, എന്നാലേ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കുള്ളൂ. അപ്പൊ രാധാറാണിയാണ് നമുക്ക് കൃഷ്ണഭക്തി നൽകാനുള്ള ആള്. അതുകൊണ്ട് നമ്മള് മധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ വരുന്ന നമ്മള് രാധാറാണിയുടെയും ഭക്തരാവണം. അങ്ങനെ അതാണ് ഇവിടെ രാധാറാണിയും ഗോപികമാരുമായിട്ടുള്ള ഭഗവാന്റെ ബന്ധം. എട്ടാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ആ സർവശക്തനായിട്ടുള്ള ഭഗവാന്റെ വിശുദ്ധി, ശക്തി, ഇതൊന്നും നമ്മൾക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. അത്രയും ശക്തിമാനാണ് ഭഗവാൻ, സർവശക്തനാണ്, വിശുദ്ധനാണ്, എല്ലാമാണ് ഭഗവാൻ, അല്ലേ? അത് നമ്മളിവിടെ മനസ്സിലാക്കി. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. മാതാജി അറ്റൻഡൻസ് ഇട്ടിട്ടില്ല കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിലും ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ.
എല്ലാവരും അറ്റൻഡൻസ് ഇടൂ. ഹരേ കൃഷ്ണ.